നമസ്കാരം, ഗുഡ് ആഫ്റ്റർനൂൺ. സാർദിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നും നമ്മൾ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് സെക്ഷനിൽ ഇന്ന് നമ്മുടെ കൂടെ ഒരു പുതിയ അതിഥി കൂടിയുണ്ട്, പ്രിയ പ്രവീൺ. സ്വാഗതം പ്രോഗ്രാമിലേക്ക്. എന്തായാലും ഇന്ന് കാണുന്നുണ്ടാവും ഒരു ഭയങ്കര കളർഫുൾ ഒക്കെ ആയിട്ട് അല്ലേ. അപ്പോൾ മ്യൂറൽ പെയിന്റിംഗ് ആണ് നമ്മൾ സ്റ്റാർട്ടിങ് കാണിക്കാൻ പോകുന്നത്. യെസ്, ഇപ്പോൾ നല്ല കുറച്ച് വർക്ക് പ്രിയ ചെയ്ത കുറച്ച് വർക്കുകളാണ് കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പ്രിയനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം അല്ലേ. എന്തായാലും ഒന്ന് ജസ്റ്റ് ആൾക്കാർക്ക് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ്. എന്തായാലും ഡ്രസ്സിലുണ്ട്, ഷർട്ട്സിലും സാരീസിലും ഒക്കെ വർക്ക് ചെയ്തതാണ് പ്രിയ. അപ്പോൾ എന്തായാലും നമുക്ക് വിശേഷങ്ങളിലേക്കൊക്കെ കടക്കാം. അപ്പോൾ ഇത് എങ്ങനെ, എന്തൊക്കെ കളറ് അങ്ങനെ ഉണ്ടല്ലോ അല്ലേ മ്യൂറൽ പെയിന്റിംഗ്? ഇത്ര കളർ മാത്രമേ ചെയ്യാവൂ, എത്ര കളറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? പഞ്ചവർണ്ണാണ് മ്യൂറലിൽ യൂസ് ചെയ്യുന്നത്. മ്യൂറലിൽ മാത്രമല്ല, കേരളത്തിൽ ഒരുവിധം എല്ലാത്തിലും അഞ്ച് കളർ യൂസ് ചെയ്യുന്നത്. വൈറ്റ്, ബ്ലാക്ക്, റെഡ്, സാപ് ഗ്രീൻ, ഈ അഞ്ച് കളേഴ്സാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് ബ്ലൂ കൂടെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് ശരിക്കും കേരള മ്യൂറലിലുള്ളതല്ല ബ്ലൂ, നമ്മളത് പക്ഷെ എക്സ്ട്രാ ഇടുന്നതാണ്. ക്യാൻവാസിൽ ആകുമ്പോൾ ഡീറ്റെയിലിംഗ് ഉള്ളതുകൊണ്ട് കുറച്ച് സമയമെടുക്കും, കൂടുതലെടുക്കും. ഇത് ഒരു 4 days കൊണ്ട് വരച്ചതാണ്. വരക്കുന്ന കഴിവുണ്ടല്ലേ? എന്തായാലും വരയ്ക്കാറുണ്ട്, അതുകൊണ്ടായിരിക്കല്ലോ ഒരു ഇൻട്രസ്റ്റ് വയ്ക്കാൻ. എന്തായാലും നമുക്ക് അടുത്തതിലേക്ക് വർക്കിലേക്കൊക്കെ കടക്കാം. എന്തായാലും നമുക്ക് ആദ്യം ഇപ്പൊ ഒരു ഐഡിയ കിട്ടിക്കാണാം എന്താണ് നമ്മളുടെ ഗസ്റ്റിന്റെ കഴിവ് എന്ന് നമുക്കൊരു ഒരു ഐഡിയ കിട്ടിക്കാണാം. ഡ്രസ്സിലുണ്ട്, സാരീസിലുണ്ട്, അതുപോലെ നമ്മൾ പെയിന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും വിശേഷങ്ങളൊക്കെ കടന്നതിന് ശേഷം നമുക്ക് ഇതൊന്നും കൂടി കാണിക്കാം. വീട്ടില് വീടെവിടെയാണ്? ഇവിടെ അൽനാദ ഷാർജ. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടില് ഹസ്ബൻഡും മോളും. ഹസ്ബൻഡും മോളും. ഓക്കെ, അപ്പോൾ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്? ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ വെച്ചിട്ടാണ് മ്യൂറൽ പഠിക്കാൻ തുടങ്ങിയത്. പിന്നെ ഇവിടെ വന്നു, ജോലിയായി, അത് കഴിഞ്ഞപ്പോൾ അതൊക്കെ വിട്ടു. പിന്നെ ജോലി വിട്ട് ഡെലിവറി കഴിഞ്ഞ് മോളെ നോക്കാൻ വീട്ടിലിരുന്നപ്പോഴാണ് വീണ്ടും തുടങ്ങിയത്. ഓക്കെ, ഇത് പിന്നെ ചെറുപ്പം മുതലേ വരയ്ക്കാനുള്ള കഴിവുണ്ടായിട്ട് ഹസ്ബൻഡ് എങ്ങനെ പ്രോത്സാഹിപ്പിച്ചാറുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞതിന് ശേഷം? ഓ, ഹസ്ബൻഡ് പ്രോത്സാഹിപ്പിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോഴും ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നത്. എങ്ങനെയാണ്, പേജ് ഉണ്ട് അല്ലേ ഫേസ്ബുക്ക് പേജ്? പവിത്രം കളക്ഷൻസ്. പവിത്രം കളക്ഷൻസ്, പവിത്രം കളക്ഷൻസ് എന്നൊരു പേജ് ഉണ്ട് ഫേസ്ബുക്ക്. അതിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഓക്കെ, എന്നാലും നമ്മൾ വർക്കിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടു ഒരു വർക്ക് കണ്ടു, ഇന്ന് ഇത് വേറെ ഒന്ന്. യെസ്, ഭഗവാനാണ് അല്ലേ? അല്ല, ഇത് ദേവിയാണ്. ദേവിയാണ്, സോറി, ദേവിയാണ് അല്ല. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ മ്യൂറൽ പെയിന്റിംഗില് ദേവീനാണോ അധികവും നമ്മള് വരയ്ക്കുന്നത്? അല്ല, കൂടുതലും കൃഷ്ണനെയാണ്. ആൾക്കാർ പ്രിഫർ ചെയ്യണതും കൃഷ്ണനെയാണ്. എപ്പോഴും ചോദിക്കുക, കൃഷ്ണനെ ആണ് ചോദിക്കുക പിക്ചേഴ്സുകൾ. ഗണപതി, കൃഷ്ണൻ എല്ലാം ഉണ്ട് അല്ലെ, എല്ലാ ദേവിമാരുണ്ട് അല്ലെ, ദേവി ദേവനും ഒക്കെ ഉണ്ട്. യെസ്, അപ്പോൾ പറഞ്ഞ പോലെ പല കളേഴ്സ് ഉണ്ട്, അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ആ അഞ്ച് കളേഴ്സ്, ഡാർക്ക് കളേഴ്സ് എടുത്ത് കാണിക്കുന്ന കളേഴ്സ്. അതെ അതെ, ദേവിയാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, കുറേ സമയം എടുക്കണം, ഒരുപാട് ഔട്ട്ലൈൻ കൊടുക്കാനാണ് ഒത്തിരി സമയം എടുക്കുക. കളറിങ്ങിനേക്കാൾ കൂടുതലായിട്ട് ഔട്ട്ലൈൻ വരയ്ക്കാനായിട്ട് കേരള മ്യൂറൽ പെയിൻറ്റിങ്ങിന് പ്രത്യേകത അതാണ്, ഔട്ട്ലൈൻ വേണം. ബ്ലാക്ക് ഔട്ട്ലൈൻ എപ്പോഴും കൊടുത്തിരിക്കും, നല്ല ഭംഗിയാണ് കാണാൻ. ആ കളറൊക്കെ കൂടി കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു എടുപ്പ് എന്ന് പറയുമ്പോൾ വളരെ ഭംഗിയുള്ള ഒന്നാണ്. യെസ്, എന്തായാലും നമ്മളിപ്പോൾ ഇനി നമ്മൾ കുറച്ച് ഡ്രസ്സിൻ്റെ ഇതിലേക്കാണ് പോകുന്നത് കേട്ടോ. എന്തായാലും ഒരു ഷർട്ടാണ്, ബ്ലാക്ക് ഷർട്ട്. യെസ്, ഇത് ഏതാണ് മെറ്റീരിയൽ? ഇത് ലിനൻ ആണ്. ലിനൻ ആണ് അല്ലേ? ഇതും നമ്മൾ മെയിനായിട്ട് സിൽക്ക്, ലിനൻ, കോട്ടൺ, കോട്ടൺ സിൽക്ക്, റോ സിൽക്ക്, അങ്ങനത്തെ മെറ്റീരിയൽസാണ് ചെയ്യുക. പോളിസ്റ്റർ മിക്സിലുള്ള ചെയ്താൽ നിൽക്കില്ല. പലർക്കും കൺഫ്യൂഷനാണ്, ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ വാഷ് ചെയ്യുന്ന സാധാരണയാണോ ഡ്രൈ ക്ലീൻ എങ്ങനെയാണ് ചെയ്യുന്നത്? ഡ്രൈ വാഷ് ചെയ്യാം അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ചെയ്യാം. മെഷീൻ വാഷ് പറയില്ല നമ്മള്. പക്ഷെ ഞാൻ എന്റെ കുർത്തീസ് ഒക്കെ അറിയാണ്ട് ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് വാഷ് ചെയ്തിട്ട് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും എല്ലാവരും പറയുമ്പോ അങ്ങനെയാ പറയാം. എന്തായാലും നല്ല വർക്കാണ്, നല്ല രസമുണ്ട്. ഒരു ബ്ലാക്കിൽ ഈ കളറൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒത്തിരി പേരുണ്ട് ഷർട്ടിൽ വേണം, പക്ഷേ എന്നാൽ ഗോഡിന്റെ പിക്ചർ വേണ്ട എന്നുള്ളത്. സിമ്പിൾ ആയിരിക്കണം, അധികം അങ്ങനെ ഇതാവാതെ ചെറിയൊരു വർക്ക് ഉള്ളത് അല്ലേ. ഇപ്പോൾ ഇപ്പോഴും കുറെ പേർക്ക് ഗോഡിനൊക്കെ ദേഹത്തിട്ട് നടക്കാൻ ഒരു വിഷമമുള്ളവരുണ്ട്. എന്തായാലും ഇതാകുമ്പോ അങ്ങനെ ഒരു പ്രോബ്ലം. നെക്സ്റ്റും ഒരു ബ്ലാക്ക് തന്നെയാണ്. ബ്ലാക്ക് ആകുമ്പോ കുറച്ചും കൂടി എടുത്ത് കാണിക്കും അല്ലേ. ഇത് കേരള മ്യൂറലിനേക്കാൾ കൂടുതൽ കലംകാരി, അത് കോട്ടൺ സിൽക്ക് ആണ്. കോട്ടൺ സിൽക്ക് ആണ്. ഇത് കലംകാരി ഡിസൈൻ കൊടുത്തിരിക്കുന്നു, കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇതും ഇതുപോലെ തന്നെ വരച്ചിട്ട് നിങ്ങൾ അതിന്റെ മുകളിൽ കുറെ സമയം എടുക്കും, ഇങ്ങനെ ഉണങ്ങിയിട്ടൊക്കെ ഇത് വരാൻ? 8 hours എടുക്കും ഉണങ്ങി കിട്ടണമെങ്കിൽ. എന്നിട്ടാണ് നമ്മൾ അയൺ ചെയ്യുക, തിരിച്ചിട്ടിട്ടാണ് അയൺ ചെയ്യുക. അയൺ ചെയ്യുമ്പോൾ മാത്രം പെയിന്റഡ് ക്ലോത്ത് തിരിച്ചിട്ടിട്ട് വേണം അയൺ ചെയ്യാൻ, അല്ലെങ്കിൽ അത് ചിലപ്പോൾ അയൺ ബോക്സിൽ പിടിച്ചു തരും. നല്ല രസമുണ്ട്. ബ്ലാക്ക് ഒക്കെ ആവുന്ന സമയത്ത് കുറച്ചും കൂടി എടുത്ത് കാണിക്കുന്ന കളേഴ്സ് കൂടിയാണ് അല്ലേ, എല്ലാം ഡാർക്ക് ബ്ലൂ കളർ ആണെങ്കിലും എല്ലാം നല്ല ഭംഗിയുണ്ട്. യെസ്, എന്തായാലും എന്താ പറയാ, നല്ല ഒരു വെറൈറ്റി ആണ് ഇന്നത്തെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റില്. ഇത് വേറൊരു കളറാണ്. യെസ്, ഇത് നമ്മളുടെ
ഇതിലും നല്ല എന്താ പറയുക, ഈ കളർ ആകുമ്പോൾ ശരിക്കും പറയാം നമ്മളൊരു ക്രിയേറ്റീവ് ആയിട്ടൊരു വർക്കും കൂടിയാണല്ലേ നമ്മൾ സെലക്ട് ചെയ്യുന്നതും. ഇപ്പൊ ഷർട്ട് വാങ്ങാണോ ചെയ്യുന്നത്? സെപ്പറേറ്റിംഗ് ഷർട്ട് വാങ്ങും, അതിനുശേഷം ഇതിൽ ചെയ്യും അല്ലേ? ചിലർക്ക് വൺ സൈഡ് ഫുള്ള് വേണം എന്നുള്ളവരുണ്ടായിരിക്കും, ചിലർക്ക് സിമ്പിൾ ആയിട്ടുള്ളത് മതി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വിശേഷ അവസരങ്ങളിലൊക്കെ കുറച്ചും കൂടി ഇതൊക്കെ ഇടുമ്പോ അതിന്റെ ഒരു ഇതായിരിക്കും. പ്രത്യേകിച്ച് ഓണം, വിഷു, ഓണം വിഷു സമയങ്ങളൊക്കെ നല്ല മാരേജ്, അതെ അതെ, മാരേജിന്റെ ഫംഗ്ഷൻ, എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ഒക്കേഷൻ ആയിരിക്കും. ഇത് ചെറിയ കുട്ടികളുടെ മുണ്ടാണ്, കോടി മുണ്ട്, ചോറുണ്ണ ഒക്കെ കൊടുക്കാൻ വേണ്ടിട്ടുള്ളത്. നല്ല രസമുണ്ട്, സിമ്പിൾ ആണ്, ഭയങ്കര രസമുണ്ട്. ഒരു ചെറിയൊരു ഇതില് സെറ്റിന്റെ ഇതിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇലയൊക്കെ വെച്ച് ഗ്രീൻ കളർ ആലില, ആലിലയും ഓടക്കുഴലും, ഓടക്കുഴലും വെച്ചിട്ട്. യെസ്, ഇതാണ്. എന്താ പറയാ, നല്ല രസമുണ്ട് കാണാൻ. നോർമൽ ഒരു കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇത് കൊണ്ടുകൊടുത്താൽ മതി, അങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ കൊടുക്കും. പിന്നെ നമ്മൾ സാരിയിലുള്ള വർക്കാണ് കേട്ടോ, നമ്മൾ സാരീൻ്റെ വർക്കാണ് കാണിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ഓണം, വിഷു, ഇപ്പോൾ ഓണം കഴിഞ്ഞതേ ഉള്ളൂ, അപ്പോൾ പ്രത്യേകിച്ച് എല്ലാവരും ഇങ്ങനത്തെ ഡിസൈൻ ഒക്കെ ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കൂടുതലും മാരേജിനും എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലും എടുക്കുന്നുണ്ട്. മുമ്പ് ഓണം അങ്ങനെയൊക്കെ ആയിരുന്നു, ഇപ്പോൾ സിൽക്ക് സാരീസ് ആകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇഷ്ടപ്പെട്ട ഒന്നാണ്. യെസ്, ഒരു ഡിസൈൻ ആണെങ്കിൽ പോലും സിൽക്ക് സാരിയാണ്. സിൽക്ക് സാരിയാണ്, നമുക്കിപ്പോ ഈ സാരി വാങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന ഡിസൈൻ ആന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ, എന്റെ ഉള്ളില് ഇപ്പൊ ഈ കളറാണ് വരുന്നത്, ഇങ്ങനത്തെ സാരിയാണ്. ഇതും ഇതിന്റെ ബോർഡറിലും ചെയ്തു അല്ലേ? ഈ ഒരു വർക്ക് ഫുള്ളും ചെയ്തിട്ടുണ്ട്, ചെറിയ പീകോക്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ബ്ലൗസില് സ്ലീവ്സിന്റെ അവിടെ ചെറിയ പീകോക്ക് വരും, ഇതില് വരുന്നുണ്ട്. യെസ്, ബ്ലൗസും ഇതുപോലെ. അപ്പോ ഈ യെല്ലോ ഇവിടുന്ന് കൊടുത്തതാണ്, ഈ കളർ നിങ്ങൾ? അല്ല, ഇത് സാരിയുടെ കളർ തന്നെയാണ്, യെല്ലോ കളർ തന്നെയായിരുന്നു അല്ലേ? അപ്പൊ ഈ ഒരു ബോർഡർ അനുസരിച്ചിട്ട് കൊടുത്തതാണ് ഇവിടെ. യെസ്, ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സാരിയും നല്ല ഭംഗിയുള്ള സാരിയാണ്, അതുപോലെ ബ്ലൗസ് പീസും അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറച്ചും കൂടി ഈ ഫംഗ്ഷൻ സമയത്തൊക്കെ നല്ല രസമായിരിക്കും ഇടാൻ വേണ്ടിയിട്ടൊക്കെ, നല്ല ഭംഗിയായിരിക്കും. യെസ്, വർക്ക്. ഇനി അടുത്തതിലേക്ക് നമ്മൾ പോവാണ്, അടുത്ത സാരിയിലേക്ക് നമ്മൾ പോവാണ്. അത് കുറച്ചും കൂടി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ കേരള സാരിയാണ്, ടിഷ്യു സിൽക്ക് ആണ് കേരള സാരി, ടിഷ്യു സിൽക്ക്. യെസ്, അതില് കഥകളിയാണ് വെച്ചിരിക്കുന്നത് അല്ലേ? ഈ ഒരു സൈഡിലാണ് കഥകളി ഉള്ളത്. പല്ലുവിന്റെ ഒരു കോർണറിൽ കഥകളി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെസ്റ്റിന്റെ അവിടെയും കഥകളി വരും. യെസ്, യെസ്. കുറച്ച് എന്താ പറയുക, നമ്മളൊരു പരിമിതമായ ഒരു സ്ഥലമായത് കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ. യെസ്, ഇവിടെയും കഥകളിയാണ് വന്നിരിക്കുന്നത്. ബോർഡർ ഫുള്ള് സൺഫ്ലവർ, ഹാഫ് സൺഫ്ലവർ ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു ഡിസൈൻ ആണ്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഓണം ആ അവസരങ്ങളിലാണ് ഈ ഒരു പെയിന്റിങ്ങും ആ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്, ട്രഡീഷണൽ സാരി ആ ഒരു ടൈപ്പിലാണ് ചെയ്തത്. ഇതിന്റെ ബ്ലൗസ് റെഡ് ആണ്, അതിന് വന്നിട്ട് ബ്ലൗസ് ഞാൻ ഇപ്പൊ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. യെസ്, ബ്ലൗസ് ഇതിന്റെ ഇതാണ് റെഡ്, അതില് ബാക്കില് നല്ല രസമായിരിക്കും. റെഡും ഇതും കൂടി ആവുമ്പോ നല്ല സ്ലീവ്സിൽ വന്നിട്ട് ഇതുപോലെ തന്നെ സൺഫ്ലവർ വരും, ഹാഫ് സൺഫ്ലവർ. യെസ്, ഇത് സ്ലീവിൽ വരുന്നത് അല്ലേ, ഇങ്ങനെ ടൈപ്പ്. സൺഫ്ലവർ ഉണ്ട് കേട്ടോ ഇതിന്റെ ബോർഡറിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇത് തന്നെയാണ് വരുന്നതും. നമുക്കിനി അടുത്ത സാരി ഉണ്ട്, ഒരുപാട് സാരീസ് ഒക്കെ ഉണ്ട്, നമുക്ക് പെട്ടെന്ന് പോവാം. കാരണം ഒരു ഡിസൈൻ നമ്മൾ ചെയ്യാം, ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടിങ്ങനെ വെച്ചിട്ടുണ്ട് കാലം നമ്മളിങ്ങനെ. യെസ്, അടുത്ത ഒരു സാരിയാണ്. ഇതിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ, ഇഷ്ടം പോലെ വർക്ക് ഉണ്ട്, നല്ല സമയം എടുക്കുന്ന ഒരു കാര്യമാണ്. ഒരു സാരി ചെയ്യാൻ 10 ഡേയ്സ് ഒക്കെ എടുക്കും ആണല്ലേ, ബോർഡറും കൂടെ ചെയ്യണമുണ്ട്. ഇത് വലിയൊരു വർക്കാണ്, നല്ല രസമുണ്ട്, നല്ല കളറായിട്ട് ചെയ്തിട്ടുണ്ട്. യെസ്, ഇത് ഫ്രീ ഹാൻഡ് ആണ്, മ്യൂറൽ അല്ല ശരിക്കും, നോർമൽ പെയിന്റിംഗ് ആണ്. ഓക്കേ, ഇത് ബോർഡർ ഇതിലല്ലേ വരുന്നത്? നമ്മളെ പല്ലുവിലാണ് വരുന്നത്. ബോർഡർ വന്നിട്ട് ഇങ്ങനത്തെ ഡിസൈൻ ആണ്. ഓ, ഇത് കേരള സാരിയാണ്, നോർമൽ ആയിട്ട് വരുന്നതാണ് അല്ലേ? യെസ്, ഇത് കേരള കോട്ടൺ സാരിയാണ്. അപ്പോൾ ഇതിന്റെ അപ്പുറത്തും ഉണ്ട് വർക്ക് ഉണ്ട്, ഞാൻ ഇവിടെ ഈ സൈഡിലൊക്കെ ഉണ്ട്, നമ്മളത്
യെസ് ഇങ്ങനെയാണ് വരുന്നത് ഒരു സാരി. അപ്പോൾ പ്രേക്ഷകർക്ക് ഒരു കുറച്ച് നമ്മൾ ചെറിയൊരു സമയമേ ഉള്ളൂ, ആ പരിധിക്കുള്ളിൽ നമ്മൾ കുറച്ച് വർക്ക് കാണിച്ചതാണ്. എന്തായാലും ഇന്ന് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്ന അല്ലെങ്കിൽ പറഞ്ഞു തരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ് പ്രിയ ഇന്ന് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്? ഞാനിവിടെ ഒരു ചെറിയ ഡിസൈൻ വരച്ചു വെച്ചിട്ടുണ്ട്. എപ്പോഴും ഞാൻ പെൻസിൽ വെച്ചിട്ട് വരയ്ക്കും, എന്നിട്ടാണ് നമ്മൾ പെയിന്റ് ചെയ്യുള്ളൂ. കാരണം നേരിട്ട് പെയിന്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, യെസ് ഇപ്പൊ ഓൾറെഡി നമ്മൾ വരച്ചിട്ടുണ്ട് അല്ലേ, ഈ ഒരു ഡിസൈൻ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഓൾറെഡി ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് പഠിക്കുന്നത്. ഓൾറെഡി ഇതിൻ്റെ ഒരു ചിത്രം നമ്മൾ കണ്ട ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ ഒരു പെൻസിൽ വെച്ചിട്ടല്ലേ ചെയ്തിരിക്കുന്നത്. പെൻസിൽ വെച്ചിട്ട് ഇതിൻ്റെ ഇത് സെയിം പിക്ചർ നമ്മൾ നേരത്തെ കാണിച്ച അതിൻ്റെ സെയിം പിക്ചർ തന്നെ വരച്ചിട്ടുണ്ട്. അപ്പം അതാണ് എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് പ്രിയ കാണിച്ചിരുന്നത്. അപ്പം നമുക്കതിലേക്ക് പോവാം. യെസ് പറഞ്ഞ പോലെ നമ്മൾ ഫൈവ് കളേഴ്സ് ആണ് യൂസ് ചെയ്യാം. ഓക്കെ, റെഡ് ഇത് ഫെവിക്രിലിൻ്റെ ആണ്, ഫാബ്രിക് കളറാണ്. ഓക്കെ, റെഡ് നമുക്ക് ഏത് കളർ വേണം എന്നുള്ളത്, റെഡ് ഗ്രീൻ യെല്ലോ യെല്ലോ ബ്ലാക്ക് വൈറ്റ് വൈറ്റ് ഇത്രയാണ് ആവശ്യം. ബ്ലൂ ഉണ്ട്, ഈ പീകോക്ക് ഫെദർ ആയതുകൊണ്ട് നമ്മൾ ബ്ലൂ കൂടെ യൂസ് ചെയ്യും. ഞാനൊന്ന് ഇവിടേക്ക് നീക്കി വെക്കുന്നു, കാരണം ഒന്ന് പ്രേക്ഷകർക്ക് കാണിക്കാൻ വേണ്ടിട്ട് ഇവിടെ നിന്ന്. ഓക്കെ, ഇനി ഏതാ ചേട്ടാ? നമ്മളിതിൽ കൂടുതലായിട്ടും 000 ബ്രഷ് ആണ്, തിൻ ലൈൻസ് കൊടുക്കാനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമ്പർ നമ്മൾ എവിടെ നിന്ന് വാങ്ങാൻ കിട്ടും, ഏത് ഷോപ്പിൽ നിന്ന് വേണമെങ്കിലും. ഇവിടെ എമിറേറ്റ്സ് ജനറൽ ട്രേഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഉണ്ട് ദുബായിൽ, അവിടെ പെയിന്റിങ്ങിന്റെ എക്സ്ക്ലൂസീവ് ഷോപ്പാണ്. അവിടെ നിന്ന് നമ്മൾ ബ്രഷ് എല്ലാ സൈസും കിട്ടുന്നു. അപ്പം ഇത് നമ്പർ 2 ആണ്, ഇത് 000 ആണ്. ഫില്ല് ചെയ്യാനൊക്കെ നമ്മൾ നമ്പർ 2 ആണ് നോക്കുക, എടുക്കുക. 000 നമ്മൾ ലൈൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആദ്യം യെല്ലോ ആണ് കൊടുക്കാൻ പോകുന്നത്. കുറച്ച് ക്ഷമയും അതുപോലെ തന്നെ എന്താ പറയുക, കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടുള്ള മൈൻഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെ മുകളിൽ ഇപ്പം നമുക്ക് ഇത്രയും സമയം വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാണിക്കാൻ പറ്റിയെന്ന് വരില്ല, എന്നാലും നമുക്ക് മാക്സിമം കാണിക്കാം. ഇത് ഉണങ്ങാനൊക്കെ കുറേ സമയം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരും അല്ലേ? ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് 8 hours വെക്കണമെന്നാണ് പറയുക, എങ്കിലാണ് അത് ഫുള്ളായി ഡ്രൈ ആയി കിട്ടുക. ഓക്കെ ഓക്കെ, നമ്മൾ ഏതൊരു ഇങ്ങനെ കുറേ ക്ഷമ തന്നെ വേണം. ഇതെങ്ങനെ, നമ്മളിപ്പോൾ വരയ്ക്കാൻ അറിയാത്തവരൊക്കെ ആണെങ്കിൽ നമുക്കിത് ട്രേസ് എടുക്കണവരുമുണ്ട്, ഇപ്പം കൂടുതലും ട്രേസ് എടുക്കണവരാണ്. ഇതിപ്പോ എത്ര വർഷമായി എന്നാ പറഞ്ഞത്, ഇത് തുടങ്ങിയിട്ട്? ഇങ്ങനെ ഞാൻ ഇവിടെ ഇതിപ്പം തുടങ്ങിയിട്ട് 8 years ആയി. പെയിന്റിങ് ഇത് പുറത്ത് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. ഇല്ല, ഞാനിത് നാട്ടില് പഠിച്ചതാണ്. ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്ത് നമ്മള് ഞാൻ തൃശ്ശൂരാണ് നാട്ടിന്ന്, അപ്പൊ നമുക്ക് അവിടെ വടക്കുന്നാഥനില് പോയി കഴിഞ്ഞാൽ ഫുൾ ഇതാണല്ലോ ചിത്രങ്ങള്. അപ്പൊ ഭയങ്കര ഇഷ്ടമായിരുന്നു ആദ്യമേ തൊട്ട്. ഈ 5 colors ഭയങ്കര അട്രാക്റ്റീവ് കളേഴ്സ് അല്ലേ? അപ്പൊ ഇത് എങ്ങനെയാ പഠിക്കുക, അത് എവിടെയാ പഠിക്കുക? അപ്പൊ അന്ന് ഗുരുവായൂർ പഠിപ്പിക്കണ്ടായിരുന്നു. പക്ഷെ ഗുരുവായൂർ നമുക്ക് അതൊരു കോഴ്സ് ആയിരുന്നു 3 years. അത് നമുക്കൊന്നും പോയി അങ്ങനെ പഠിക്കാൻ പറ്റില്ലായിരുന്നല്ലോ. അപ്പോഴാണ് പിന്നെ തൃശ്ശൂർ ഒരു ടീച്ചർ പഠിപ്പിച്ചതാണ്. ഞാൻ ടീച്ചറുടെ അടുത്താണ് പഠിച്ചത്, ലതാദേവി പറഞ്ഞ ടീച്ചറുടെ അടുത്ത്. യെല്ലോ കളർ അല്ലേ? യെല്ലോ കളർ, എന്തുകൊണ്ട് യെല്ലോ കളർ സെലക്ട് ചെയ്തത്? അതില് ഇത് പീലിയുടെ എടുത്ത് കാണിക്കണെങ്കിൽ, ഇപ്പൊ നമ്മൾ നാച്ചുറൽ പീലിയുടെ കളർ അല്ല, യെല്ലോ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ എടുത്ത് കാണിക്കും ഈ ഇതില്. അട്രാക്ഷനായിട്ട് അല്ല, ശരിക്കും മ്യൂറല് ലൈറ്റ് കളേഴ്സ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. ബേസ് വന്നിട്ട് എപ്പോഴും ക്യാൻവാസ് ആണെങ്കിൽ വൈറ്റ് കളർ ആയിരിക്കുമല്ലോ, അതിൽ ആദ്യം കൊടുക്കുന്ന കളർ നമ്മൾ യെല്ലോ ആയിരിക്കും. അങ്ങനെയാണ്, നമ്മള് പഴയ മറ്റേതുപോലെയല്ല, ഭയങ്കര ഡിഫറെന്റ് ആണ്. മ്യൂറൽ പെയിന്റിംഗ് പഠിക്കുന്നതാണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. എന്തായാലും കുറേ എന്താ പറയാ, പഠിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിന്റെ ഇതിലേക്ക് എത്താൻ കഴിയത്തുള്ളൂ. ഞാൻ റെഡാണ് ഷേഡിംഗ് കൊടുക്കുന്നത്. ഒരു മോളാണ് എനിക്കുള്ളത്, ആ മോൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. സുഖമായല്ലോ അല്ലേ, ഡ്രസ്സിലൊക്കെ വർക്ക് ചെയ്ത്. ഫ്രണ്ട്സൊക്കെ എന്ത് പറയാറുണ്ട് ഇതൊക്കെ കൊടുക്കുന്ന സമയത്ത്, ഇങ്ങനെ കണ്ടിട്ടൊക്കെ എങ്ങനെയാണ്? ഓ, ഫ്രണ്ട്സ് ആണ് കൂടുതലും പ്രോത്സാഹനം. ഇപ്പൊ ഈ ഹസ്ബൻഡ് ഓഫീസിൽ പോയിട്ടുണ്ടെങ്കിൽ ഇടവേളയൊക്കെ ഇതുപോലുള്ള വർക്ക് ചെയ്തോണ്ടിരിക്കും അല്ലേ? വേറെ എന്തെങ്കിലും പരീക്ഷിച്ചിട്ടുണ്ടോ? ഇപ്പൊ ഷർട്ട് സാരി പോർട്ടില് ചെയ്യും, ഞാൻ ടെറാക്കോട്ട ഓർണമെന്റ്സിൽ ചെയ്യാറുണ്ട്. ഓർണമെന്റ്സ് ഉണ്ട്, അപ്പൊ ഒക്കെ ചെയ്യുന്നുണ്ട്, എല്ലാ മേഖലയിലും പോയിട്ടുണ്ട്.
ഞാൻ ആദ്യം ഡിഗ്രിക്ക് പഠിക്കുമ്പം ഫുൾ നമ്മൾ മെറ്റൽ എംബോസിംഗ് മെറ്റൽ എൻഗ്രേവിംഗ് അങ്ങനെ എല്ലാം എല്ലാം പഠിച്ചിരുന്നു. ഗ്ലാസ് പെയിന്റിംഗ് അങ്ങനെ എല്ലാം പഠിച്ചിരുന്നു. ഒന്ന് കാണിച്ചേക്കാം പ്രേക്ഷകർക്ക്. എന്തായാലും നമ്മളിപ്പോൾ ചെയ്ത വർക്കിന്റെ ഒരു, കാരണം സ്റ്റാർട്ടിങ് യെല്ലോ ആണ് ചെയ്തിരിക്കുന്നത്, പിന്നെ റെഡിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കര ഒരു അട്രാക്ട്, എന്താ പറയുക, ഭയങ്കരമായിട്ട് നമ്മൾ ആകർഷിക്കുന്ന ഒരു കളറിലേക്ക് മാറിയിരിക്കുകയാണ്. എന്താ ഇപ്പം നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം ചെയ്തൊരു ഇത്. യെസ്, ഇപ്പം നമ്മൾ വരച്ചതിൻ്റെ അവിടെ ആദ്യം യെല്ലോ ആയിരുന്നു കൊടുത്തത്, പിന്നീട് റെഡ്. അപ്പം നോക്കുമ്പോൾ ഇപ്പം തന്നെ ഒരു ഭയങ്കര ഒരു അട്രാക്ഷൻ ആണ്, കളർ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മയിൽപ്പീലി നമ്മളൊക്കെ ഇതിൻ്റെ ഒരു ഇതാണല്ലേ, ഇങ്ങനെ ഇന്ന കളർ ഇന്ന കളർ അങ്ങനെയുണ്ടല്ലോ ഇതിനൊക്കെ. ഇല്ല, നമ്മള് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഒരു കളർ നോക്കിയിട്ട്. ഓക്കെ, ഇതുപോലെയാണ് വരയ്ക്കുന്നത് റൈറ്റ് അല്ലേ. യെസ്, രസമുണ്ട് കാണാം. നമുക്കിത് സാരിയിലാണെങ്കിലും എവിടെയാണെങ്കിലും എന്തിലാണെങ്കിലും നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാം. ഇത് മിഡിലിൽ ഡാർക്ക് ബ്ലൂ ആണ് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ആൾക്കാർക്ക് ഇതിലേക്ക് ഒരു ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു അല്ലേ, സെറ്റ് സാരിയിലൊക്കെ ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യാൻ ഭയങ്കര ഒരു ഇഷ്ടം. ഇപ്പം ഇതിൻ്റെയൊക്കെ പ്രിന്റും വരുന്നുണ്ട്, മുമ്പ് പെയിനിങ് മാത്രം. ഇപ്പം നമ്മൾ ഒരു ഡിസൈൻ വരച്ച് ഇപ്പൊ ഫേസ്ബുക്ക് പേജിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മാസം കഴിഞ്ഞാൽ അതിന്റെ പ്രിന്റ് വരും. അപ്പൊ നമുക്ക് വേറൊരു ദിവസം ഇനി പ്രേക്ഷകർക്ക് പോർട്ടിലുള്ളതൊക്കെ പരിചയപ്പെടുത്താം, അതുപോലെ പിന്നെ ആഭരണങ്ങൾ അല്ലേ എല്ലാത്തിലും കമ്മല് മാല ഒക്കെ എല്ലാത്തിലും ചെയ്യും. കുറച്ചൊരു ക്ഷമ വേണം, അതാണ് ഇതിന്റെ ഒരു. ഇപ്പൊ ഒരു സാരിയിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ എത്ര സമയം എടുക്കും? ഒരു സാരി പല്ലു മാത്രമാണെങ്കിൽ 3 ഡേയ്സ് മതി. നമുക്ക് രണ്ട് ബോർഡേഴ്സും വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 7 ഡേയ്സ് എടുക്കും. ആദ്യം മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ആ ഫംഗ്ഷൻ നമുക്ക് എത്തിക്കാം. പിന്നെ മെറ്റീരിയൽ അനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും, റേഞ്ചിലൊക്കെ ഡിഫറൻസ്. ഇപ്പോൾ ഈ മെറ്റീരിയൽ ആണെങ്കിൽ കോട്ടൺ ഉണ്ട്, സിൽക്ക് ഉണ്ട്, അപ്പോൾ ഏറ്റവും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ എളുപ്പം ഏത് മെറ്റീരിയലാണ്, അങ്ങനെയുണ്ടോ? ആ സിൽക്കിലാണ് ഏറ്റവും എളുപ്പം ആണല്ലേ. കോട്ടൺ ആകുമ്പോൾ ഒരു 2 കോട്ട് അങ്ങനെ വേണ്ടി വരും. സിൽക്ക് ആകുമ്പോൾ 1 കോട്ടിൽ തന്നെ നല്ല ഫിനിഷിംഗ് വരും. ഞാൻ ഗ്രീനാണ് കൊടുക്കുന്നത്. ഇതിന്റെ മുകളിൽ നമ്മൾ അങ്ങനെ പ്രൊജക്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ ആ ഒരു. യെസ്, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കാണുന്നത്. ആദ്യം അടിച്ചാൽ യെല്ലോ കാണുന്നേ ഇല്ല, അപ്പൊ വേറൊരു കളറായിട്ട് അത് മാറി. ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഇതാക്കിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം ഈ ഗ്രീൻ. ഓക്കെ, പിന്നെ നമ്മളൊരു ചെറിയൊരു സമയമുള്ളൂ, അരമണിക്കൂറിനുള്ളിൽ മേക്കിംഗ് ഇതും കൂടി കാണിക്കാന്ന് പറയുമ്പോൾ നമുക്കൊരു അതിൻ്റെ ഒരു പരിമിതിയുണ്ട്. യെസ്, എന്തായാലും സമയവും കഴിയാൻ പോവുകയാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് അതിൻ്റെ ഒരു ഇതും കൂടി കാണിക്കാം അല്ലേ. ഇനിയിപ്പോ ആ ഒരു ഇതും കൂടിയല്ലേ, പെട്ടെന്ന് സമയം തീർന്നു. നമുക്ക് ആഗ്രഹമുണ്ട് ഇതെല്ലാം ഇങ്ങനെ കാണിച്ചു തരണം എന്നൊക്കെ. ഇനി ലൈൻസ് വരച്ചാൽ മതി. ലൈൻസ് വരച്ചാൽ മതി, കഴിഞ്ഞു. ഇങ്ങനെയുള്ള സംഭവം നമ്മൾ ടൈം എടുത്ത് ചെയ്യുമ്പോഴാണ് കുറച്ച് അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളത്. നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഇത് എങ്ങനെയാണ് ചെയ്യുന്ന ഒരു ഐഡിയ ആണ്. ഇപ്പൊ അയൺ ചെയ്യും അല്ലേ, അത് ഇത് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് അയൺ ചെയ്യും. ഓ, 8 hours ന് ശേഷം. അപ്പൊ അത് കറക്റ്റ് അവിടെ പിടിച്ചിരിക്കും, പിന്നെ വാഷ് ചെയ്താലും പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മള് സമയവും കഴിഞ്ഞിരിക്കുകയാണ്. യെസ്, കാണിക്കാം. ഇതാണ് സമയപരിമിതി കൊണ്ടാണ് നമ്മൾ അധികം പോവാത്തത് കേട്ടോ. അതാ ഇപ്പോ ചെയ്ത ഒരു വർക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. മയിൽപ്പേലി നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ ആദ്യം ഒരു യെല്ലോ ആയിരുന്നു, ഇപ്പൊ നമ്മള് ബ്ലൂ ഗ്രീൻ എല്ലാം നല്ല പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ ചെയ്തതിൻ്റെ ഇതാ ആ ഒരു വർക്കാണ് നമ്മളിപ്പം ഇതിൽ കാണുന്നത്. ഇപ്പോൾ കാണാം, ഈ ഒരു വർക്കാണ് നമ്മൾ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മളുടെ സമയം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എന്താ, ഒരുപാട് സംസാരിക്കണം, ഒരുപാട് കാര്യങ്ങൾ പറയണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും വേറൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും ഇതുപോലെ പോർട്ടിൻ്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് വീണ്ടും പരിചയപ്പെടാം. വളരെ നന്ദി ഇവിടെ വന്നതിനും പ്രേക്ഷകരോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തതിനും. എന്തായാലും നമ്മുടെ സാരഥിയുടെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു ഗസ്റ്റുമായി കാണാം. നന്ദി, നമസ്കാരം. താങ്ക് യു.